ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിൽ ഡിസംബർ 6, 7, 8 തീയതികൾ നടക്കുന്ന ഇൻ്റർനാഷണൽ ബോട്ട് ഷോയെ പറ്റിയാണ്. വീഡിയോ കാണുക. ആക്സിലേറ്റർ ഇത് എത്ര പെട്രോളാണോ ഡീസലാണ്? എങ്ങനെ പെട്രോൾ? 16 ലിറ്റർ പെട്രോൾ 1 മണിക്കൂർ നേരത്തേക്ക്. വാട്ടർ ഇത് എന്താ പറയുക, വാട്ടർ ബൈക്കാ? വാട്ടർ സ്കൂട്ടർ? ജെസ്കി. 1050 cc യമഹയുടെ ആണ്. ഇത് എത്ര? 2 പേർക്ക് യാത്രയാവുന്നത്? 3 പേർക്ക് യാത്രയല്ലേ? ലൈസൻസ് ആര് പ്രൊവൈഡ് ചെയ്യണത്? പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. ഓൺ ദി വാട്ടർ എത്ര വരും ഇത്? 15,95,000 രൂപ. ഈ മേളയിലെ പ്രധാന ആകർഷകം എന്ന് പറയുന്നത് വെള്ളത്തിലോടുന്ന വാട്ടർ സ്കൂട്ടറാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് നിങ്ങൾ ദർശിച്ചുകൊണ്ടിരിക്കുന്ന വാട്ടർ സ്കൂട്ടർ.
ഇത് 16 ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ 1 മണിക്കൂർ ഓടാവുന്നതാണ്. ഇതിൻ്റെ വില 15,90,000 രൂപ ഓൺ ദി വാട്ടറിൽ വരുമെന്നുള്ളതാണ്. ഇത് വളരെ കൗതുകരമായ ഒരു കാഴ്ച കൂടിയാണ്.
സുഹൃത്തുക്കളെ, എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണാവുന്നതാണ്.